ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മോമോസിൻ്റെ റെസിപ്പിയാണ്. ഞാനത് പരിചയപ്പെട്ടത് എൻ്റെ കാഠ്മണ്ഡു ജീവിതത്തിൽ വെച്ചാണ്. അത് അവിടുത്തെ ഒരു സ്റ്റേപ്പിൾ ഡയറ്റായിരുന്നു. അതൊരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കനും കുറച്ച് വെജിറ്റബിളും കൂടിയുള്ള മോമോസാണ്. ഞാൻ നിങ്ങളെ എല്ലാവരെയും ആ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് മോമോ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായ സാധനങ്ങൾ: കുറച്ച് മൈദ മാവ്, ഞാനൊരു പ്ലെയിൻ ഫ്ലോർ എന്ന് പറയുന്ന അതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിനകത്ത് 1 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും ഒരു പിഞ്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. അത് ഈ കുറച്ച് വെള്ളം ഉപയോഗിച്ച് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കണം. എന്നിട്ട് അത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അത് ഞാൻ ബാക്കി സാധനങ്ങൾ ചെയ്യുന്ന സമയത്താണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ വേണ്ടിയത് മിൻസ് ചെയ്യേണ്ടതാണ് ഈ ചിക്കൻ, ബോൺലെസ് ചിക്കൻ. ഇതൊരു 1/2 കിലോയുള്ള അടുത്തുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ, അതായത് ക്യാരറ്റ് അങ്ങനെയുള്ളതൊക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് കുറച്ച് സ്പ്രിംഗ് ഒനിയൻ, അതായത് ഉള്ളിത്തണ്ട്, ഒരു പച്ചമുളക്, കുറച്ച് ക്യാബേജ്, ഇതും പൊടിയായിട്ട് അരിയണം. അതെല്ലാം ഞാൻ ചോപ്പറിലാണ് ഇട്ട് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഒരു മീഡിയം സൈസ് സവോള, അത് ചെറിയ ഉള്ളിയാകാം. ഇത് ഞാനിവിടെ ഷാലറ്റ്സ് എന്ന് പറയുന്നത് കിട്ടുന്ന ഒരു ഉള്ളി, അത് ആണ്. ഒരു മീഡിയം സൈസ് സവോളയുടെ വലിപ്പമാണ്. പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് ഞാൻ ഈ ക്യാബേജിൻ്റെ പോളകൾ പൊളിച്ച് വെച്ചിരിക്കുന്നത്. അത് സ്റ്റീം ചെയ്യുമ്പോഴത്തേന്, അതായത് ഞാൻ അപ്പച്ചമ്പിൽ വെച്ചാണ് സ്റ്റീം ചെയ്യാൻ പോകുന്നത്. അത് ഇതിൻ്റെ പുറത്ത് ആ മോമോസ് ഉണ്ടാക്കിയത് വെച്ച് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി, അതായത് 1 ടീസ്പൂണോളം ഇഞ്ചിയും 1 ടീസ്പൂൺ വെളുത്തുള്ളിയാണ്. അത് ഞാനിവിടെ ചോപ്ഡ് ജിഞ്ചർ ഗാർലിക് അവൈലബിൾ ആയതുകൊണ്ട് അതാണ് ഉപയോഗിക്കാൻ പോകുന്നത്. പിന്നെ 1 ടീസ്പൂൺ സോയ സോസ് വേണം. പിന്നെ വെജിറ്റബിൾ ഓയിൽ 1 ടീസ്പൂൺ. ഞാനിവിടെ ടോസ്റ്റഡ് സെസമി എന്ന് പറയുന്ന ഒരു ഓയിലാണ് അതിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. അത് വെജിറ്റബിൾ ഓയിലായാലും നമുക്ക് ഉപയോഗിക്കാം. ഇനിയും ഞാൻ ഇതൊന്ന് കുഴച്ച് വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിവിടെ ഒരു 1/2 കിലോ മൈദയാണ് കുഴച്ച് വെച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ കുഴച്ച് വെച്ച് ഒരു റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റോളമായി. അത് വീണ്ടും ഞാൻ ഇതെല്ലാം മിക്സ് ചെയ്യുന്ന നേരം കൂടെയും അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിടുകയാണ്. അതിനിടയ്ക്ക് കുഴച്ച് വെച്ചതിന് ശേഷം ഞാൻ ഈ ചിക്കൻ മിൻസ് ചെയ്തെടുത്തു. അത് ഞാനിവിടെ ബ്രസ്റ്റ് പീസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യാബേജ്, ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ മിൻസ് ചെയ്ത് ചോപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. ഞാൻ മുമ്പേ വിട്ടുപോയിരുന്നു, കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഏറെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് അതനുസരിച്ച് കൂട്ടാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെയുള്ള ഉണ്ടാക്കാൻ പോകുന്ന ഡിപ്പ് ആണ് അതിന് കൂടുതലുമായിട്ടുള്ള ഏരിയ സ്പൈസിനെസ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഒരു സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, ഇത് ആഡ് ചെയ്തു. സോയ സോസ്, പെപ്പർ പൗഡർ ഞാൻ ഒരു ഏകദേശം ഒരു 2 സ്പൂണാണ്, 2 ടീസ്പൂൺ ആണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇത്രയും മിക്സ് ചെയ്തതിന് ശേഷം ആണ് ഉപ്പ് ചെക്ക് ചെയ്തിട്ടതിന് ശേഷമാണ് ചിക്കൻ ആഡ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഉപ്പ് ഒരു ശകലം മുമ്പിലോട്ട് നിന്നതിന് ശേഷം, അതുപോലെ തന്നെ സോയ സോസ് ആഡ് ചെയ്യുന്നതുകൊണ്ട് ഉപ്പ് അതനുസരിച്ച് അരിക്കണം ഇടുന്നത്. ഇത്രയും ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാൻ ഞാൻ ഉപ്പും ആഡ് ചെയ്തിരുന്നു. ാണ് ഇരിക്കുന്നത്. ഇനി ചിക്കൻ നമ്മളിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ഈ വലിപ്പമുള്ള ഉരുളകൾ, അതായത് ഒരു വലിയ നെല്ലിക്ക വലിപ്പമുള്ള ഉരുളകളെല്ലാം ആദ്യം എല്ലാം ഉരുട്ടി വെച്ചതിന് ശേഷം ഇങ്ങനെ പരത്തിയിട്ടു. ഇനിയാണ് ഒരുമിച്ചാണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഞാൻ കൈ വെച്ച് ഒരെണ്ണം ഇവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം കൂടി ഞാൻ കൈ വെച്ച് ഫില്ല് ചെയ്ത് കാണിക്കാം. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഒരു ആർട്ടിസ്റ്റിക് വേയിലൊന്നും ചെയ്യാൻ അറിയില്ല, പക്ഷെ ഉള്ളതുപോലെ ചെയ്യാം. അതുപോലെ തന്നെ മാവ് കുറച്ച് ടൈറ്റായിട്ടാണ്
കുഴച്ച് കിട്ടിയതെങ്കിൽ അതിന് കുറച്ച് ചിലപ്പോൾ അരികിൽ ശകലം വെള്ളം തൊടേണ്ട വരും, അല്ലെങ്കിൽ അത് ഒട്ടാൻ ബുദ്ധിമുട്ടുള്ള. പക്ഷേ ഇത് പാകത്തിനാണ് കുഴഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അത് ചെയ്യേണ്ട വരുന്നില്ല. അതിനകത്ത് ഞാൻ ഈ സ്പൂൺ, ഒരു വലിയ സ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂണിലും ചെറിയ ഒരു സ്പൂൺ, ഡെസേർട്ട് സ്പൂൺ, അങ്ങനെയാണ് ഞാനത് ഫില്ല് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത് പലതരത്തിൽ എങ്ങനെയെങ്കിലും ഇതിങ്ങനെ ഒരു ചെറിയ ഒരു മണി ബാഗ് പോലെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ ഇതിലോട്ട് വെക്കാൻ പോവാണ്. അവിടെ തീ കത്തിച്ചിട്ടില്ല, ഞാൻ കുറേ ഒരുമിച്ചുണ്ടാക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അത് ഞാൻ പരത്തി ഇട്ടിരിക്കുന്നത് ഒരു പ്രാവശ്യം സ്റ്റീം ചെയ്തെടുക്കാൻ ആവശ്യമായ അതാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഇത് ഇങ്ങനെ പല മോൾഡുകളുണ്ട്, പല സൈസിലുള്ളത്. അത് ഏതാണോ നിങ്ങൾക്ക് നന്നായിട്ട് തോന്നുന്നു അതുപോലെ ചെയ്യുക. ഇത് കൈവച്ചും അതിൻ്റെ ഇത് ഭംഗിയൊന്നും നോക്കണമെന്നില്ല, എങ്ങനെ വേണമെങ്കിലും കൈവച്ച്. എനിക്കത് കുറച്ചുകൂടെ കൈവച്ചാണ് എനിക്ക് എളുപ്പമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത് ഏത് തരത്തിൽ വേണമെങ്കിലും അത് ഫില്ല് ചെയ്തെടുക്കാം. ഒരു സ്പൂണോളം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിലും അത് കൂട്ടി ഇത് മുകള് ക്ലോസ് ആകണമെന്ന് നിർബന്ധമില്ല, കാരണം ഇത് നമ്മളിങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുന്നതുകൊണ്ട് അങ്ങനെ പൊട്ടിപ്പോകാനോ അങ്ങനെയുള്ള ചാൻസ് ഒന്നുമില്ല. എണ്ണയിലൊക്കെ ആണെങ്കിൽ അത് പൊട്ടി. അതുപോലെ ഇതുപോലെ ഒരു മണി പേഴ്സ് പോലെ ഇങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കി വെക്കാം. ഞാൻ ഇതിലോട്ട് തന്നെയൊക്കെ ഫില്ല് ചെയ്ത് വെക്കുവാണ്, കുറച്ച് സ്ഥലവും ഒക്കെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്ലേറ്റുകൾ മോമോസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഒരു ചട്നി, വളരെ സ്പൈസി ആയിട്ടുള്ളൊരു ചട്നിയും തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.